ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു മൂകാംബികയിലേക്ക്. തൃശ്ശൂരിൽ നിന്ന് രാത്രി 9:30 ട്രെയിനിലാണ് ഞങ്ങൾ പോയത്. റിസർവേഷൻ കിട്ടിയില്ല, നല്ല തിരക്കായിരുന്നു. കണ്ണൂർ വരെ നിന്നിട്ടാണ് പോയത്. കണ്ണൂർ കഴിഞ്ഞപ്പോൾ സീറ്റ് കിട്ടി. രാവിലെ 6 മണിയായപ്പോൾ ബന്ദിയൂരെത്തി. വെയിറ്റിംഗ് റൂമിൽ കയറി ഫ്രഷായി ഭക്ഷണവും കഴിച്ച് നേരെ അമ്പലത്തിലേക്ക്. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ടായിരുന്നുള്ളൂ ബസ് സ്റ്റാൻഡിലേക്ക്. അവിടെ നിന്ന് ഡയറക്റ്റ് മൂകാംബിക ബസ് കിട്ടി. ഒരു 1.5 മണിക്കൂർ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മൂകാംബിക ആർച്ച് എടുക്കാനായിട്ട് പറ്റിയില്ല. ഇന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അമ്പലത്തിൽ തിരക്കുണ്ടായിരുന്നെങ്കിലും നന്നായിട്ട് തൊഴാൻ പറ്റി. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ജീപ്പ് ഉണ്ടായിരുന്നു കുടജാദ്രിയിലേക്ക്. നല്ല മഞ്ഞും മഴയുമായിരുന്നു. ട്രക്കിങ്ങിന് മുമ്പ് പോയിട്ടുണ്ടെങ്കിലും ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഹൈ റേഞ്ച് കയറുന്തോറും മഞ്ഞ് കൂടി വന്നു. റോഡ് തീരെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഡ്രൈവർ എങ്ങനെ വണ്ടി ഓടിക്കുന്നു എന്ന് പോലും ചിന്തിച്ചു. അവർക്ക് ശീലമായില്ലേ. പോകുന്തോറും വഴിയിൽ ഒന്നും ആരെയും കാണാതായപ്പോൾ നന്നായിട്ട് പേടിച്ചു. ഹൈ റേഞ്ച് കഴിഞ്ഞ് പിന്നെ ഓഫ് റോഡായിരുന്നു. ജീപ്പിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ ഇരുന്നത്. സൈഡിലാകട്ടെ ഞാനും. വീഴുമെന്ന് പോലും കരുതി. പിന്നെ കുറച്ചങ്ങ് കയറിപ്പോയപ്പോൾ നിറയെ വണ്ടികളും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ജീപ്പ് പോകുമെങ്കിലും നമുക്ക് നടക്കാനായിട്ട് കുറേയുണ്ട്. കാടിൻ്റെ ഇടയിലൂടെയൊക്കെ പോകുമ്പോൾ നല്ല രസമായിരുന്നു. പക്ഷികളുടെ സൗണ്ടും മഞ്ഞും വല്ലാത്തൊരു ഫീല് തന്നെ.